പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൂടി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ സാധാരണ രീതിയിൽ എല്ലാവരും ഫ്ലൈറ്റ് മോഡൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഫ്ലൈറ്റ് മോഡ് യൂസ് ചെയ്യുന്നത് കോളുകളൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സാധാരണ ഫ്ലൈറ്റ് മോഡൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് മോഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മെയിനായിട്ടൊരു പ്രശ്നമുണ്ട്. നമുക്കാണെങ്കിൽ വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നെറ്റ്വർക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ബ്രൗസ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം കുറേ ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കാണെങ്കിൽ നമ്മുടെ ഫോണിൽ കോളുകൾ കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നെറ്റ്വർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെല്ലാം വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഫ്ലൈറ്റ് മോഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നെറ്റ്വർക്ക് യൂസ് ചെയ്യാമെന്നാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ഈ വീഡിയോയുടെ തൊട്ടുതാഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പം ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിലേക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്നത് പരിശോധിക്കണം. നമുക്ക് ഫ്ലൈറ്റ് മോഡ് ആക്കിയ ശേഷം എങ്ങനെ നെറ്റ്വർക്ക് കിട്ടുമെന്ന് നോക്കാം. ഞാൻ ഇപ്പോഴാണെങ്കിൽ നെറ്റ്വർക്ക് ഒന്ന് നോക്കിയാണ്. ഇപ്പോൾ അത്യാവശ്യം നെറ്റ്വർക്ക് ഓപ്പണാണ്. നമുക്ക് ഇനി ഫസ്റ്റ് ഫ്ലൈറ്റ് മോഡ് ഓപ്പൺ ചെയ്യണം. പിന്നെ ഫ്ലൈറ്റ് മോഡ് എങ്ങനെ ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ഫോൺ ഓൾറെഡി ഡെഡായി, നെറ്റ്വർക്ക് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പോസായി. നമുക്ക് ഒന്നുകൂടെ ഒന്ന് യൂട്യൂബ് എടുത്ത് നോക്കാം. നമുക്ക് എന്താ സിറ്റുവേഷൻ അറിയാൻ പറ്റും. ഓക്കെ, നമുക്ക് താഴെ കാണുന്നുണ്ട് നോ കണക്ഷൻ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫ്ലൈറ്റ് മോഡാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് റിക്കവർ ചെയ്യണം. അപ്പം ഈ രീതിയിൽ ഡയൽ ചെയ്യുക. സ്റ്റാർ ഹാഷ്, വീണ്ടും സ്റ്റാർ ഹാഷ്, അതിനുശേഷം 4636, ദെൻ ഹാഷ് സ്റ്റാർ ഹാഷ് സ്റ്റാർ. അപ്പോൾ നമുക്ക് വേറൊരു പേജിലേക്ക് ഓപ്പൺ ആകും. ഒന്ന് ഡയറക്റ്റ് ചെയ്ത് വേറൊരു പേജിലേക്ക് വരും. അപ്പോൾ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 3 ഓപ്ഷൻസാണ് കാണിക്കുന്നത്. ഫോൺ ഇൻഫർമേഷൻ 1, ഇൻഫർമേഷൻ 2, വൈഫൈ ഇൻഫർമേഷൻ. നമ്മൾ സിം ഏതിലാണോ കിടക്കുന്നത്, സിം 1-ലാണോ 2-ലാണോ, അപ്പോൾ അത് സെലക്ട് ചെയ്യാം. എൻ്റെ ഫോണിൻ്റെ സിം 1-ലാണ് കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫോണിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. വോയിസും എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കാണാം. ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് മൊബൈൽ റേഡിയോ പവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ചില ഫോണുകളാണെങ്കിൽ മൊബൈൽ ഇൻഫോ എന്നാണ് ഈ കാണിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ടേൺ ഓൺ റേഡിയോ എന്നാണ് കാണുന്നത്. അപ്പം ഇതിന് പകരം ചില സ്ഥലങ്ങളിൽ ടേൺ റേഡിയോ ഓൺ എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ മൊബൈൽ റേഡിയോ പവർ അത് ഓഫാണ്. അപ്പോൾ അത് ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ബാക്ക് അടിക്കുക. ജസ്റ്റ് നമുക്ക് യൂട്യൂബ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം നെറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പം ജസ്റ്റ് ഫ്ലൈറ്റ് മോഡ് ഓണാണ്. എന്നിട്ട് നമുക്ക് നെറ്റ് കിട്ടുന്നുണ്ട്. കണക്ഷൻ ഓക്കെയാണ്. നമുക്ക് നെറ്റ്വർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫ്ലൈറ്റ് മോഡ് ഇരിക്കുന്ന ഒരു ഓപ്ഷൻസിൽ നമുക്ക് നെറ്റ്വർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമുക്കാണെങ്കിൽ കോളുകളോ മെസ്സേജുകളോ സിമ്മിൻ്റെ മെസ്സേജുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടത്തില്ല. പക്ഷേ നമുക്ക് നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ മാറി കിട്ടുകയും ചെയ്യും. നമുക്ക് കൂളായിട്ട് നമുക്ക് നെറ്റ്വർക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. ബ്രൗസും കാര്യങ്ങളും സോഷ്യൽ മീഡിയ എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു രീതിയിൽ പോകുമ്പോൾ നമ്മുടെ സിം കണക്ഷനൊന്നും കട്ടായി പോകത്തില്ല. അപ്പം നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാം. അപ്പം ജസ്റ്റ് വീണ്ടും നമുക്ക് ഇത് എങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഓപ്ഷനിലേക്ക് തിരിച്ചു വരിക. ഈ ഒരു റേഡിയോ എന്നുള്ള ഓപ്ഷൻസിൽ ഡിസേബിൾ ചെയ്യുക. ചില ഫോണിൽ ഡിസേബിൾ ആയിരിക്കും, ചില ഫോണിൽ ടേൺ ഓഫ് റേഡിയോ എന്നായിരിക്കും. അത് നമ്മൾ ചൂസ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഓഫ് ചെയ്തു. അപ്പോൾ ആ ഒരു ഇതിൽ നിന്നും മാറി. ഇപ്പം നെറ്റ്വർക്കൊന്നും കിട്ടത്തില്ല, ആ രീതിയിലേക്ക് മാറി. പിന്നെ ചില ഫോണുകളിൽ അത് ഓപ്പൺ ചെയ്യുമ്പം ഈ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പം
എനേബിൾ ഡാറ്റ കണക്ഷൻ അതൊന്ന് ഏബിൾ ചെയ്ത് കൊടുത്താൽ ചില ഫോണുകൾ കിട്ടത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചില ഫോണുകൾ നമുക്ക് ഈ ഓപ്ഷൻ മതി, ജസ്റ്റ് ഈ ഒരു റേഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മാത്രം മതി, നമുക്ക് ആ ഒരു സിസ്റ്റം നെറ്റ്വർക്കും കാര്യങ്ങളും കിട്ടും. അപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക.